Thank you.
എന്റെ പ്രത്യാശ നിന്നിലത്രേ.
യാത്രയാകട്ടെ ശാന്തമാം ലോകമേ എൻ്റെ ഗേഹമേ ഞാൻ യാത്രയാകട്ടെ ശാന്തമാം ഓർത്താലോ ലോക ജീവിതം ഒരു സത്രമല്ലയോ
Chandamal Chennai
വാസിക്കും പ്രിയരേ.
Thank you.
എന്റെ സഹോദരരെ, മരിച്ചവരെ കുറിച്ച് പ്രത്യാശയില്ലാതെ നിങ്ങൾ വിലപിക്കരുതെന്ന് കർത്താവായ യേശുവിൽ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. യേശു മരിക്കുകയും വീണ്ടും ഉയർക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നത് പോലെ യേശുവിൽ നിദ്ര പ്രാപിച്ചവരെ ദൈവം അവനോട് കൂടെ ഉയർപ്പിക്കും. Thank you.
നടക്കുന്ന മാൻപേടയെ പോലെ ദൈവമേ എന്റെ ഹൃദയം അങ്ങയെ തേടുന്നു ജീവിക്കുന്ന ദൈവത്തിനായി എന്റെ ആത്മാവ് ദാഹിക്കുന്നു രാപ്പകൽ കണ്ണുനീരന്റെ ഭക്ഷണമായി എവിടെ നിന്റെ ദൈവമെന്ന് ഓരോരുത്തരും എന്നോട് ചോദിച്ചു എന്റെ ആത്മാവേ നീ എന്തിനു വിഷാദിച്ചുഴലുന്നു നീ എന്തിനു നെടുവേർപ്പെടുന്നു നീ ദൈവത്തിൽ ആശ്രയിക്കുക പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മനുഷ്യന്റെ ജീവിതകാലം ഉൾക്കൊടിക്ക് തുല്യമാകുന്നു വയലിലെ പുഷ്പം പോലെ അത് തഴച്ചു വളരുന്നു കാറ്റടിക്കുമ്പോൾ അത് പോയി പോകുന്നു അതിന്റെ സ്ഥാനം പിന്നെ ഒരിക്കലും ആരും അറിയുന്നുമില്ല ും മിഴിനീരിനാലെന്നെ തിരികെ വരാനെന്നെ വിളിന്റെ കാലം കഴിയുമീ നേ
തേജസിംഖമിന്നു കാണുന്നിതാ നേരമാകുമ്പോൾ നിങ്ങളും വരണം താതനോടൊപ്പം ഞാൻ കാത്തിരിക്കാം നേരമാകുമ്പോൾ നിങ്ങളും വരണം പ്രിയ മാതാവിൻ്റെ വേർപാടിൽ അനുശോചനം അറിയിക്കുന്നതിനും യാത്രാമൊഴി പറയുന്നതിനുമായി ഈ ഭവനാംഗങ്ങളോടൊപ്പം എത്തിയിരിക്കുന്ന ബന്ധുമിത്രാദികളെ, സ്നേഹിതരെ, ഞാൻ തിരുവല്ല ലയൺസ് ക്ലബിനെ പ്രതിനിധീകരിച്ചാണ് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ജസ്റ്റിൻ സാറ് സാമൂഹിക പ്രതിബദ്ധത നിറവേറ്റുന്നതോടൊപ്പം സാമൂഹിക സംഘടനകളിലും വളരെ അന്വർത്ഥമായി വളരെ സജീവമായി പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. പ്രിയ സെബാസ്റ്റ്യൻ സാറിൻ്റെ തിരുവല്ല ലയൺസ് ക്ലബിനോടുള്ള ബന്ധത്തിലാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഈ പ്രിയ മാതാവിൻ്റെ ദീർഘായുസ്സിനായി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം കരയറ്റുന്നു. ഇത്രത്തോളം കാലം ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതിന്, ദീർഘായുസ് അനുഭവിക്കുന്നതിന് പ്രിയ മാതാവിന് കൊടുത്ത എല്ലാ കൃപകൾക്കായും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയ സെബാസ്റ്റ്യൻ സാറിൻ്റെ ലയൺസ് ക്ലബ് പ്രസ്ഥാനത്തോടുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. തീർച്ചയായിട്ടും വേർപാട് നമുക്ക് ഏവർക്കും വേദന ഉളവാക്കുന്നതാണ്. എങ്കിലും ജീവിതത്തിൽ അനിവാര്യമായ ഒരു പ്രക്രിയയാണല്ലോ മരണം. ഈ പ്രിയമാതാവിൻ്റെ മകനായി ജനിച്ച് കുടുംബത്തിനും സമൂഹത്തിനും നന്മ ഉളവാകത്തക്കവണ്ണം മക്കളെ വളർത്തി ഈ മാതാവിൻ്റെ ജീവിതം ധന്യമായി തീരുന്നത് തീർച്ചയായിട്ടും നമുക്ക് സന്തോഷത്തോടുകൂടി സ്മരിക്കാവുന്നതാണ്. ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് വീണ്ടും ഒരിക്കൽ മുഖാമുഖം കാണാമെന്ന പ്രത്യാശയോടുകൂടി സംതൃപ്തിയോടുകൂടി പ്രിയ മാതാവിനെ യാത്രയയക്കാം. ആത്മാർത്ഥമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ നമ്മൾക്ക് പ്രിയ മാതാവിൽ നിന്ന് നേരിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെയും മനഃപൂർവ്വമായി മറന്ന് നന്മകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മുൻപോട്ട് നയിക്കാം.
എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും തിരുവല്ല ലയൺസ് ക്ലബിൻ്റെ എല്ലാ ദുഃഖവും അനുശോചനവും ഈ സമയത്ത് ഞാൻ രേഖപ്പെടുത്തുകയും ബഹുമാനപ്പെട്ട പ്രസിഡൻ്റ് ദുഃഖാസൂചകമായി പുഷ്പചക്രം അർപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഭവനാംഗങ്ങൾക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെയും എല്ലാ ആശ്വാസവും സമാധാനവും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. താങ്ക് യു.
അരികിലേക്കായി നന്മകൾ മാത്രം വിരിയും നാട്ടിൽ നാഥന്റെ സ്നേഹം വഴിയും വീട്ടിൽ ആ
കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ നിന്റെ ദാസി ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരം. എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ലവരത്തു വലം ഭാഗേ കർത്താവേ, നിന്നെ ഞാൻ ആശ്രയിച്ചു. കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്ക് ഉദ്ധാനം, രക്ഷയും ഉയരും നൽകുന്നു. ആകാശവും ഭൂമിയും നിന്റേതാകുന്നു. ആകാശവുമെ ഭൂതലവും താപകമല്ലോ കർത്താവേ. ജീവിക്കും അഭയം നീ നൽകണമേ മൃദനായ സ്വം. അവരാനന്ദ കീർത്തനങ്ങൾ പാടും. മൃദരാം നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ. അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദീപശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരേ. നിത്യവിരും നിൽ ചേർക്കണമേ. അവരിൽ ആരും അവശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ മൃദനിൽ ജീവനുദിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാബാ പുത്രൻ റൂഹായി മൃദനാമിന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കണം. ആദിമുതൽ കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരം. കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സുദൃഢനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരം. ഉന്നത നിർഭനാം ഇശികാനാഥ മൃദരെല്ലാരും മിന്നി വിളങ്ങും. വദനമൊടുണരാൻ വരമരുളേണം. വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും. കാഹളനാദം പൂജിതമല്ലോ. ഉന്നത നൃപനാഥ മൃദരെല്ലാരും മിന്നി വിളങ്ങും. വദനമൊടുണരാൻ വരമരുളേണം. അന്ത്യമിഴാത്തോരവികലമോദം നുകരാൻ മൃദരെ. മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ. ഉന്നത നൃപനാഥ മൃദരെല്ലാരും മിന്നി വിളങ്ങും. വദനമൊടുണരാൻ വരമരുളേണം. അഗാധിൽ നിന്നെ ഞാൻ വിളിക്കുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. കർത്താവേ, അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു. കർത്താവേ, എന്റെ ശബ്ദം കേൾക്കണമേ. എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. കർത്താവേ, നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും? എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. കർത്താവേ, ഞാൻ ശരണപ്പെടുന്നു.
എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. പൂർണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. നിന്റെ വലത്തു ഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധികർത്താവെ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരം, കർത്താവെ മരിച്ചവരെ നീ കരുണാപൂർവം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ, ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോട് ഉയർപ്പിക്കണമേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരം. സകലത്തിന്റെയും നാഥനും ദൈവവുമായ മിശിഹായെ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ കമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവരെ ക്ഷയരായി കബറുമുയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന രക്ഷാകരമായ വിധി ദിവസത്തിൽ അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ സഹോദരിയെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Thank you.
മരിച്ചുപോയ എല്ലാവരെയും തമ്പുരാന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കുകയും ചെയ്യാം. ഒത്തിരി കുടുംബ ബന്ധങ്ങളും ഒക്കെയുള്ള ഈ ഭവനത്തിൽ ഇവിടുത്തെ അമ്മച്ചി തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് യാത്രയാകുമ്പോൾ നൊമ്പരങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിൽ ഒത്തിരിയുണ്ട്. എല്ലാം തമ്പുരാന്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ സംസ്കാര ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ആദ്യമേ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ദേവാലയം ഇരിക്കുന്ന സ്ഥലം ഉൾപ്പെടെ കണ്ടെയ്ൻമെൻറ് സോണിൻ്റെ ഭാഗമാണ് ഇപ്പോൾ. അതുകൊണ്ട് അന്തിമ ചുംബനം ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾ വീട്ടിൽ വെച്ചായിരിക്കും നടത്തുക. തുടർന്ന് ദേവാലയത്തിലേക്കും അതിനുശേഷം സെമിത്തേരിയിലേക്കും നമ്മൾ യാത്രയാകുന്നതാണ്. വീട്ടിലെ കർമ്മങ്ങൾ ബഹുമാനപ്പെട്ട നെൽപ്പുരയച്ഛൻ നിർവഹിക്കുന്നതായിരിക്കും. നമുക്ക് സന്ദേശം നൽകുന്നത് ബഹുമാനപ്പെട്ട കോട്ടയച്ഛനായിരിക്കും. അഭിവന്ദ്യ പിതാവ് പള്ളിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. തുടർന്ന് സെമിത്തേരിയിലെ കർമ്മങ്ങൾ ബഹുമാനപ്പെട്ട കണ്ടത്തിപ്പറമ്പിൽ അച്ഛൻ നടത്തുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്ക് പ്രത്യേകമായിട്ട് അമ്മച്ചിയെ സമർപ്പിച്ചുകൊണ്ട് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. പ്രിയമുള്ളവരെ, ഈ അമ്മച്ചിയുടെ വേർപാടിലെ ദുഃഖിതരായ കുടുംബാംഗങ്ങളോട് ചേർന്ന് നമ്മുടെ സ്നേഹമുണ്ട്, പ്രാർത്ഥനയുണ്ട്, കരുതലുണ്ട് എന്നുള്ളതാണ് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ നമ്മൾ ഓർപ്പിക്കുന്നത്. വ്യക്തിപരമായിട്ട് ഈ അമ്മച്ചിയുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഈ വേളയിൽ അനുസ്മരിക്കുകയാണ്. ഒരു പ്രാർത്ഥനയുടെ ദൂരത്തിൽ ഈ അമ്മച്ചിക്ക് ഞാനും എനിക്ക് ഈ അമ്മച്ചിയും ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഓർക്കുന്നു. ഇന്നലെയും ജോസിനോട് ഞാൻ ചോദിക്കുകയായിരുന്നു അമ്മച്ചിയുടെ കാര്യം. തീർച്ചയായിട്ടും ഈ വേളയിൽ ഈ കുടുംബത്തോട് സ്നേഹത്തോടെ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാനായിട്ട് ഇടയാക്കിയ ദൈവത്തിന് നന്ദി പറയുന്ന അമ്മച്ചിക്ക് വേണ്ടി തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നു. അനുഭവിക്കുന്ന പാപികളും നിത്യസങ്കേതമായ ദൈവമേ, ഞങ്ങളുടെ അയ്യപ്പനെ ആശീർവദിക്കണമേ. ഈ ജലത്താൽ തന്നെ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സുന്ദ തിരുവങ്ങളുടെയും പരമസസ്യങ്ങളുടെയും നാഥനായ ദൈവമേ, അങ്ങയുടെ ബഹുമാനത്തിന് ഞങ്ങളുടെ പാപമോചനത്തിനുമായി ചന്ദനത്തിരകൾ ആശീർവദിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യമണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മലഹമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യമണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇനിയൊക്കെ തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യമണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മലഹമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ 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 എന്ന് ഉദ്ഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും നിന്റെ കാരുണ്യത്തെ പുകഴ്ത്തുകയും മഹനീയമായ ത്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയെ സ്തുതിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശന്റെയും ഭൂമിയുടെ രാജാവും ജീവന്റെയും മരണത്തിന്റെയും നാഥനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വരായ എന്നേക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. മനുഷ്യ ജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം. മണ്ണിൽ നിന്ന് നാദത്തെ സൃഷ്ടിച്ചു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. എന്റെ ദിവസങ്ങൾ എത്ര പരിമിതങ്ങളാകുന്നു. എന്റെ ജീവിതം നിന്റെ മുമ്പിൽ സ്തുതി.
കരുണയാൽ ഞങ്ങളെ സൃഷ്ടിക്കുകയും നീതിയാൽ മരണവിധേയരാക്കുകയും സർവേശ്വര എന്നേക്കും സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയും അത് കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന സമയം അടുത്തിരിക്കുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു. എന്തുകൊണ്ടെന്നാൽ ജീവന്റെ ഉറവിടമായ പിതാവ് തന്റെ പുത്രനെയും ജീവന്റെ ഉറവിടമാക്കിയിരിക്കുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് വിധികർത്താവാകുവാനുള്ള അധികാരവും അവന് കൊടുത്തിരിക്കുന്നു. നിങ്ങൾ ഇതിൽ വിസ്മയിക്കേണ്ട. എന്തുകൊണ്ടെന്നാൽ കല്ലറയിലുള്ളവർ അവന്റെ ശബ്ദം കേൾക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനും തിന്മ ചെയ്തവർ വിധിയുടെ ഉയർപ്പിനുമായി പുറത്തു വരും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈശോയിൽ പ്രിയപ്പെട്ട അച്ഛന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ കോവിഡ് കാലത്ത് ഒന്നിച്ചു കൂടുവാൻ നമുക്കേറെ തടസ്സങ്ങളുള്ള ഈ കാലത്ത് എപ്പോഴും ഒരുമിച്ച് കൂട്ടുവാൻ ആഗ്രഹിക്കുന്ന സ്നേഹത്തിൻ്റെ ഉറവിടമായ ദൈവസന്നിധിയിലേക്ക് നമ്മേവരെയും പ്രത്യേകിച്ച് ഈ കുടുംബത്തിൽ സ്നേഹത്തിൽ മക്കളെ പങ്കാളിയെ ഒരുമിച്ച് കൂട്ടുവാൻ ശ്രദ്ധിച്ച ഒരമ്മയെ നാം യാത്രയാക്കുകയാണ്. ഈ ശവമഞ്ചത്തിൽ കിടക്കുന്ന അമ്മയുടെ മുഖത്തേക്ക് ഞാൻ നോക്കി. എനിക്ക് 20 വർഷം മുമ്പ് പരിചയമുള്ള മുഖമാണത്. എങ്കിൽ തന്നെയും ഓർമ്മയിലേക്ക് എത്തുന്നില്ല ഇപ്പോഴുള്ള ഈ മുഖം. സൗന്ദര്യവതിയായിരുന്ന അവൾ ഇപ്പോൾ ഏതാണ്ട് വിരൂപയായി എന്ന് പറയാൻ പറ്റും. പ്രായാധിക്യത്തിലേക്ക് പോകുമ്പോൾ അങ്ങനെയാണല്ലോ, രോഗത്തിലേക്ക് നാം പോകുമ്പോൾ അങ്ങനെയാണല്ലോ. ഈ കുടുംബത്തിലേക്ക് വർഷങ്ങൾക്ക് മുൻപ് കടന്നു വന്നപ്പോൾ ഈ കുടുംബത്തിൻ്റെ നാഥൻ്റെ ഭാര്യയായി ഈ കുടുംബത്തിൻ്റെ നാഥയായി കടന്നു വന്നപ്പോൾ എത്ര കണ്ട് സുന്ദരിയായിരുന്നു അവൾ. അവളുടെ സൗന്ദര്യവും ആരോഗ്യവും ഒക്കെ അവളെ ചിലവഴിച്ച് ഇന്ന് നോക്കുമ്പോൾ അത്ര ഭംഗിയുള്ളവളല്ല എന്ന് തോന്നുമ്പോഴും അവൾ ഈ കുടുംബത്തിലെ തൻ്റെ ഭർത്താവിനെ, 8 മക്കളെ, കൊച്ചുമക്കളെ ഒക്കെ ആരോഗ്യമുള്ളവളാക്കി സൗന്ദര്യമുള്ളവരാക്കി മാറ്റാൻ വേണ്ടിയാണ് നാം ധ്യാനിക്കുമ്പോൾ. പ്രിയപ്പെട്ടവരെ ഇതുപോലെ ധ്യാനിക്കാറുണ്ടല്ലോ. അവൻ കുരിശിൽ മരിച്ചതും അവൻ വിരൂപനായതും അനേകരെ സ്വർഗരാജ്യത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ്. ഈ അമ്മ ഇത്തരത്തിൽ തനിക്ക് സ്വന്തമായി ഉണ്ടായിരുന്നതെല്ലാം നഷ്ടമാക്കിയത് ഈ കുടുംബത്തിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും വരും തലമുറകൾക്ക് വേണ്ടിയുമായിരുന്നു. അത്തരത്തിൽ ഈ കുടുംബത്തിലുള്ള മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കും ഈ അമ്മയുടെ സ്നേഹവും വാത്സല്യവും അടുത്തറിഞ്ഞിട്ടുള്ള എല്ലാവർക്കും സന്തോഷിക്കാം. ഇക്കഴിഞ്ഞ ഇടയ്ക്ക് ഒരാളെന്നോട് ചോദിച്ചു, ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ആളാരാണ്? പല ഉത്തരങ്ങളും ഞാൻ പറഞ്ഞു നോക്കി. അദ്ദേഹത്തിന് സംതൃപ്തി ഉണ്ടായില്ല. അദ്ദേഹം പറഞ്ഞു, ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഒരമ്മയാണ്. പിന്നെ അദ്ദേഹം വിശദീകരിച്ചു, ആ കൊച്ചു വീട്ടിൽ, ആ കൊച്ചടുക്കളയിൽ, ആ കൊച്ചു മുറ്റത്ത് മക്കൾക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി രാവിലെ അതിരാവിലെ ഉണരുന്നത് മുതൽ പാതിരായ്ക്ക് കിടക്കുന്നോടം വരെ ഒരു ദിവസം തന്നെ എത്ര കിലോമീറ്റർ നടക്കുന്നു. നമുക്ക് പ്രിയപ്പെട്ട ഈ അമ്മയും 8 മക്കൾക്ക് ജന്മം നൽകി പിന്നീട് കൊച്ചുമക്കൾക്ക് വേണ്ടിയുമൊക്കെ എത്ര കണ്ട് തൻ്റെ ആ വീട്ടിൽ, വീടിന് മുമ്പിലുള്ള മുറ്റത്ത്, അടുക്കളയിൽ നടന്നിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ ആ നടത്തമെല്ലാം സ്നേഹത്തിൻ്റെ നടത്തമായിരുന്നു. അമ്മമാരുടെ നടത്തമൊക്കെ അങ്ങനെയാണല്ലോ.
ഒരുപക്ഷെ നടക്കുന്ന വഴിക്കൊക്കെ പരിഭവം പറയുമെങ്കിൽ പോലും അതെല്ലാം സ്നേഹത്തിന്റെ നടത്തമാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ അമ്മ ഈ കുടുംബത്തിന് വേണ്ടി, ഈ എട്ട് മക്കൾക്ക് വേണ്ടിയും മരുമക്കൾക്ക് വേണ്ടിയും കൊച്ചുമക്കൾക്കും വേണ്ടി എത്ര കിലോമീറ്റർ നടന്നിട്ടുണ്ടാകും സ്നേഹത്തിൻ്റെ നടത്തം. കർത്താവിനെ പറ്റിയും പറയുന്നത് അങ്ങനെയാണല്ലോ, നന്മ ചെയ്തുകൊണ്ട് കടന്നു പോയവനാണ്. സുവിശേഷത്തിൽ ഈശോയെ നാം പരിചയപ്പെടുന്നത് ഒരു യാത്രക്കാരനായിട്ടാണ്. അധികമൊന്നും ഈശോ അങ്ങനെ ഇരിക്കുന്നതായിട്ട് കാണുന്നില്ലെന്ന്, അവൻ നടന്നു നീങ്ങുകയാണ്. സ്നേഹത്തിൻ്റെ നടത്തമായിരുന്നു. ഈ അമ്മയും അങ്ങനെയായിരുന്നു. നമുക്കറിയാം അമ്മമാർ യഥാർത്ഥത്തിൽ സ്നേഹം നിറച്ച് നടക്കുന്നവർ മാത്രമല്ല, ഏറ്റവും കൂടുതൽ കരയുന്നവരവരാ, ഏറ്റവും കൂടുതൽ സഹിക്കുന്നവരവരാ, ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നവരവരാ. ഈ അമ്മ തീർച്ചയായും ഈ കുടുംബത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഈ 70-ൽ പരം വർഷങ്ങൾ ഒരു കുടുംബിനിയായി, അമ്മയായി, കുടുംബനാഥയായി ഒക്കെ ജീവിച്ചപ്പോൾ ഞാനീ പറഞ്ഞ തലത്തിലൊക്കെ മുന്നേറാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സ്നേഹത്തിൽ നിറഞ്ഞ് നടന്ന്, ഏറ്റവും കൂടുതൽ മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കരഞ്ഞ്, ഏറ്റവും കൂടുതൽ ക്ഷമിച്ച്, ഏറ്റവും കൂടുതൽ ഉറക്കളച്ച് ഒക്കെ മുമ്പോട്ട് പോയ ഒരമ്മയാണ്. എനിക്ക് ഓർമ്മയുള്ള ഈ അമ്മ നമ്മുടെ ഇടവക ദേവാലയത്തോട് ചേർന്ന് നിന്ന അമ്മയാണ്. ഞാൻ ഓർക്കുന്നിടത്തോളം എന്നും ദേവാലയത്തിൽ വന്ന് ബലിയർപ്പിച്ച്, ബലിയിൽ പങ്കുചേർന്നിരുന്ന, ഇടവക ദേവാലയത്തിൻ്റെ പ്രസ്ഥാനങ്ങളോടൊക്കെ ചേർന്ന് പോയിരുന്ന ആളാണ്. അന്നത്തെ രൂപം ഏറെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാവാം ഈ അമ്മയുടെ മക്കള്, പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം 3 പേര്, ജോസാർ ഉൾപ്പെടെ അമേരിക്കയിലെ ചിക്കാഗോ രൂപതയിലെ ബാബു ഉൾപ്പെടെ ഇടവക ദേവാലയത്തോട് ചേർന്ന് ശുശ്രൂഷയിലാണ്. തീർച്ചയായും ഇതൊക്കെ ഈ അമ്മയുടെയും ഇവിടുത്തെ മൺമറഞ്ഞു പോയ അപ്പൻ്റെയും ഒക്കെ നന്മയാണ്. അവരെ നമുക്ക് പ്രാർത്ഥനാപൂർവം ഓർക്കാം, ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഈ അമ്മയുടെ നന്മകൾ നമുക്ക് ഓർക്കാം. തീർച്ചയായും ഒരമ്മ കടന്നു പോകുമ്പോൾ വലിയ മധ്യസ്ഥയായി നമുക്ക് വേണ്ടി കടന്നു പോവുകയാണ്. സ്വർഗം ഒരിക്കലും അടയ്ക്കപ്പെടുന്ന കവാടമല്ല, തുറക്കപ്പെട്ട കവാടമാണ് സ്വർഗത്തിൻ്റെ അത്. ഈ അമ്മ തീർച്ചയായും ആ കവാടം വീണ്ടും തുറന്ന് ഈ മക്കൾക്ക് വേണ്ടിയും കൊച്ചുമക്കൾക്ക് വേണ്ടിയും നമുക്കെല്ലാവർക്കും വേണ്ടിയും കാത്തിരിക്കും. ആ നാൾ വരെ അമ്മ നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഈ പ്രിയപ്പെട്ടവളായ അമ്മയെ നമുക്ക് സന്തോഷപൂർവ്വം യാത്രയാക്കാം. അമ്മയുടെ മാധ്യസ്ഥ്യം നമുക്ക് തുടർന്നും തേടാം. അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെ ശ്രദ്ധിക്കാം. ഈ കുടുംബത്തിലെ എല്ലാ മക്കളോടും മരുമക്കളോടും കൊച്ചുമക്കളോടും ഇടവകയുടെ അനുശോചനം ബഹുമാനപ്പെട്ട കൊച്ചച്ഛനെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും അറിയിക്കുന്നു. പ്രത്യേകിച്ച് ചിക്കാഗോ രൂപതയിലെ ബാബുവിൻ്റെ ഇടവകയിലെ ബഹുമാനപ്പെട്ട വികാരിച്ചൻ കുര്യൻ നെടുവേലിച്ചാലങ്കലച്ഛൻ്റെ അനുശോചനവും പ്രാർത്ഥനയും ഞാൻ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ, പ്രത്യേകിച്ച് ഈ കുടുംബത്തോടുണ്ടാകും, ഒപ്പം ഉണ്ടാകട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഹൃദയത്തോടും ഭക്തിയോടും കൂടെ നിന്ന് കർത്താവേ ആത്മാവിനോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കാം. അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ സൃഷ്ടിക്കുകയും അതുല്യമായ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്ത മിശിഹായേ, നിന്റെ കൽപ്പനയാൽ ഈ ലോകം വിട്ടു പുറപ്പെടുന്ന ഈ ആത്മാവിനെയും നിത്യാനന്ദ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിക്കുവാൻ നിന്റെ പരിശുദ്ധ ദൂതന്മാരെ നിയോഗിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഗാഗുൽ താഴ് നിന്റെ അമൂല്യമായ രക്തം ചെയ്ത് രക്ഷിച്ച ഈ ആത്മാവിന്റെ അപരാധങ്ങളും കടങ്ങളും ക്ഷമിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുവുദ്ധാന വഴിയും മനുഷ്യവർഗത്തിന്റെ പ്രതീക്ഷയും ശരണവും പ്രദാനം ചെയ്ത മിശിഹായേ, വിധ ദിവസത്തിൽ നിന്റെ മഹത്വത്തിന്റെ പ്രഭയാൽ ഈ ആത്മാവിനെ പ്രകാശിപ്പിക്കുകയും സ്വർഗരായത്തിന് അവകാശിയാക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുഃഖത്തിനെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടിയും ലാസറിന്റെ മരണത്തിൽ സ്വയം കണ്ട നേർച്ചിന്തിയ മിശിഹായേ, കരയുന്നവരുടെ കണ്ണ് നേരെ തുടക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണാനിധിയും പാപങ്ങൾ പുറക്കുന്നവരുമായ മിശിഹായേ, നിന്റെ ദാസിയുടെ പാപങ്ങൾ പുറക്കുകയും അയാളുടെ കുടുംബാംഗങ്ങളെയും ശാർശക്കാരെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തിന്റെയും സൃഷ്ടാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ അവതരണം സകല സൃഷ്ടിക്കുമ്പോൾ ആദ്യജാതനും യുവങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏകകർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോടുകൂടി ഏകസത്യം ആകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ച സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യാശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു. മദ്ധ്യോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ത്രീവായി കറിക്കപ്പെട്ട മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരുന്നത് പോലെ മൂന്നാം ദിവസം നികത്തുകയും ചെയ്തു. അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. മറ്റൊരേയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുമായിരിക്കുന്നു. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവും ജീവിതാവുമായ ഏക പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏകവും പരിശുദ്ധവും സ്വയോ സാർവത്രികവുമായ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിന്റെ മഹോദയസ്സായ ശരീരത്തിന്റെ ഉയർപ്പം നിത്യായുസ് ഞങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുന്നു. കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധികം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യട്ടെ. നിന്റെ മഹനീയമായ ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വരായ നീക്കും. ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണം ആത്മാവിന്റെ പ്രത്യാശ നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്കും. അന്നൊരു ദിവസം ബേസനിയായിൽ സോദരിമാരാം മർത്താമറിയം ചുടുകണ്ണീരും വീതിരുന്നു. അന്നൊരു ദിവസം ബേസനിയായിൽ സോദരിമാരാം മർത്താമറിയം ചുടുകണ്ണീരും വീതിരുന്നു. മരണമടഞ്ഞൊരു സോദരനെയും ചിന്തിച്ചഴലിൽ നെടുവീർപ്പിട്ട് കരഞ്ഞു കരഞ്ഞ കണ്ണുകൾ താണു. അന്നൊരു ദിവസം വേസനിയായിൽ സോദരിമാരാ മർത്താമറിയം ചുടുകണ്ണീരും വീഴ്ത്തിയിരുന്നു. ജീവനുമുയരും ഞാനാകുന്നു കരയരു ദേവം കരുണയോടന്തികമാർന്നഖിലേശൻ ശാന്തി പൊഴിഞ്ഞു. അന്നൊരു ദിവസം വേസനിയായിൽ സോദരിമാരാ മർത്താമറിയം ചുടുകണ്ണീരും വീഴ്ത്തിയിരുന്നു. ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എന്റെ ഓട്ടം പൂർത്തിയാക്കി, എന്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു. അതിനാൽ നീതിയുടെ ന്യായാധിപനായ കർത്താവ് ഈ ദിവസം നീതിയുടെ മുടി എന്നെ അണിയിക്കുമാറാകട്ടെ. വിശ്വസ്തരായ ഭക്തർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട നിത്യാനത്തിലേക്ക് ദൈവം നിന്നെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. സ്നേഹമുള്ളവരെ, അന്തിമ ഉപചാരങ്ങൾ അർപ്പിക്കാനുള്ള സമയമാണ്. അന്തിമ ചുംബനങ്ങൾ മറ്റർപ്പിക്കാനുള്ളവർക്ക് ഈ സമയം അത് ചെയ്യാവുന്നതാണ്. മുഖത്ത് തുവാല ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം ദേവാലയത്തിലേക്ക് പ്രദക്ഷിണമായിട്ട് നമ്മൾ യാത്ര ചെയ്യുന്നതായിരിക്കും. ദേവാലയത്തിൽ ചെന്നതിന് ശേഷം അന്തിമ ചുംബനങ്ങൾ അർപ്പിക്കാനുള്ള സൗകര്യം നമുക്കുണ്ടായിരിക്കുന്നതല്ല. കോവിഡ് പ്രോട്ടോകോൾ നിലവിലുള്ളതുകൊണ്ട് അതുകൊണ്ട് ഈ സമയം അക്കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ സഹോദരനെ, ഞാനിപ്പോൾ നിങ്ങളോട് യാത്ര പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വിടവാങ്ങുന്നേ നശ്വരമുലകിൽ പരിശുദ്ധന്മാ പരമാനന്ദം നുകര.
സ്നേഹിത ഗണമേ യാത്ര ചെയ്താ ഞാൻ ചോദിക്കുന്നു നിങ്ങളെനിക്കായി ചെയ്തതിനെല്ലാം മിശികാനാഥൻ പ്രതിഫലമേകും. ആഡംബരവും പ്രൗഢിയുമെല്ലാം നാശോന്മുഖമായി നിഷ്പ്രമമാകും. പോകുന്നു ഞാൻ ലയമില്ലാത്തോ ഒരുന്നതമോർ സ്ലേം പ്രവിപ്പതിനായി. അവനെ തേടി കണ്ടെത്തിയില്ല ദുഷ്ടത കൊടിവഴുകി നശിക്കും ലോകവും അതിനിൻ ഭീതി ഉണർത്തി ഓടിപ്പോയ ജീവൻ പകരും കുരിശിന വിരവോളാശ്ലേഷിച്ചു. നിന്റെ കരുണ എന്നെ അറിയിക്കണമേ ശാന്തിയിൽ മകളെ പൊയ്ക്കൊള്ളുക നിൻ പാപത്തിനു ഞാൻ മാപ്പേകുന്നു പാപിനിയോടായി കൽപ്പിച്ചതുപോൽ എന്നോടുമിപ്പോൾ കൽപ്പിക്കണമേ. സ്നേഹമുള്ളവരെയും ഉപചാരങ്ങൾ അർപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ സമയത്ത് അർപ്പിക്കാം. ബാക്കിയുള്ളവരെ ദയവായിട്ട് ദേവാലയത്തിലേക്ക് വിലാപയാത്രയായിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും ഒടുവിലാണ് നമ്മുടെ അമ്മച്ചിയെയും വഹിച്ചുകൊണ്ട് നമ്മൾ വിലാപയാത്രയായിട്ട് വരിക. അതുകൊണ്ട് ബാക്കിയുള്ള എല്ലാവരും ഈ സമയത്ത് കൊടിയുടെയും കുരിശിൻ്റെയും പിന്നാലെ ദേവാലയത്തിലേക്ക് യാത്രയാകണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കട്ടെ പരിശുദ്ധന്മാർ എതിരേൽപ്പിനു വൻ അമ്പരമധ്യേ നിരചേരുന്നു സ്നേഹിതരെ ഞാൻ അവരുടെ അണിയിൽ ചേരുന്നതിനായി പ്രാർത്ഥിക്കണമേ. നിന്റെ അരുവിയായിക്കാവ് സൃഷ്ടിക്കപ്പെടും മിശിഹാനാഥ പാവികളെല്ലാം നിൻ കൽപ്പനയാലുത്തിതരായി ഇരുളു നിറഞ്ഞോരവനയിലെങ്ങും തിരുവുദ്ധാരം ദീപ്തി ഭരത്തി. ധനികരും ദരിദ്രരും യുടെ പൊതുവാ പാതയിലല്ലോ നീങ്ങുന്നുലകിൽ മാനവരെല്ലാം ധനികന്മാർ
10:31 p.m. To hear your notifications while your phone is locked, you need to turn on headphones personal results. Vechoda. Thank you.
വേർതിരിഞ്ഞു പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെ നിര്യാണത്തിൽ വേദനിക്കുന്ന എല്ലാവരോടും മക്കളോടും കൊച്ചുമക്കളോടും എല്ലാവരോടുമുള്ള അനുശോചനവും പ്രാർത്ഥനയും സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട അമ്മച്ചിയിൽ ദേവാലയത്തോടും അതുപോലെ ഉദാശികളോടുമെല്ലാം ഒക്കെ അടുത്ത് ജീവിച്ച ഒരാളാണ് ഹൃദയമായിട്ട് ഫിലിപ്പച്ചനോട് പറയുകയുണ്ടായി. അമ്മച്ചി വളരെ ഭക്തിയോടുകൂടി ദേവാലയത്തിൽ വന്നിരുന്ന വ്യക്തിയായിരുന്നു. അത് തന്നെ അത് അമ്മച്ചിയുടെ മക്കളിലും എല്ലാം പകർന്നു കൊടുക്കാനായിട്ട് സാധിച്ചു. ഹൃദയമായിട്ട് ബാബുചേട്ടനും കുടുംബവും അമേരിക്കയിലെ ഹ്യൂസ്റ്റണിലെ സീറോ മലബാർക്ക് വേണ്ടി ചികിത്സയുന്ന ശുശ്രൂഷകളെ ഞാനും കണ്ടറിഞ്ഞിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു വലിയ കൃപ, വിശ്വാസത്തിൻ്റെ കൃപയാണ്. ഏത് ബുദ്ധിമുട്ടുകളിലും പിടിച്ചു നിൽക്കാനായിട്ട് നമുക്ക് ശക്തി നൽകുന്ന ഒരു കൃപയാണ്. അമ്മ ആ വിശ്വാസത്തിൽ ജീവിച്ചു. 93 വർഷങ്ങൾ ദീർഘനാളുകൾ ജീവിക്കാനായിട്ട് അമ്മയ്ക്ക് ദൈവം അനുഗ്രഹം നൽകി. ഒത്തിരി ത്യാഗപൂർവം മക്കളെയെല്ലാം വളർത്തുകയും 8 വളർത്തി വലുതാക്കി ആ ശുശ്രൂഷകളെല്ലാം നമുക്ക് ഒത്തിരി അഭിമാനത്തോടെ ഓർക്കാം. അമ്മയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ ദൈവികമായ അനുഭവത്തെ അവരിൽ കൂടുതൽ എളിമയാണ് കാണുകയാണ്. ആ അനുഭവത്തിലായിരിക്കുകയാണ്, ഈശോടൊപ്പമായിരിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യാശയോടെ നമുക്കും ഏറ്റെടുത്ത് ചെയ്യാത്ത അവരത് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. അണയും ഈശോ ഹൃദരാമഖിലും ജീവനും അതുപോലെ ശരണവും അരുളീണ അവൻ ശബ്ദമുയർത്തിയപ്പോൾ ഭൂമി ഉരുങ്ങി. മിശിഹാനാഥൻ ശബ്ദമുയർത്തുമ്പോൾ കല്ലറ പിളരും മൃദരുടനെഴുന്നേൽക്കും. ഞാൻ ദൈവത്തിൽ ആനന്ദിക്കും അഭയം കുരിശിൽ കണ്ടവനവസാനം വിധിയുടെ നാളിൽ കൈവരുമാനന്ദം. സൃഷ്ടിച്ചെ കൈകൾ വെച്ചു ദൂളിയിൽ നിന്നും ജന്മമെനിക്കേ നിന്നെ അറിയിക്കാൻ നൽകണമധ്വാനം. നീതിമാന്മാർക്ക് അന്ധകാലത്തിൽ പ്രകാശമതിച്ചു മേഘത്തേരിൽ നാഥൻ എഴുന്നള്ളും മൃതരെ വിളിക്കും ജീവനവർക്കേകും. വിശുദ്ധർക്ക് പ്രകാശമതിച്ചു കനകപ്രഭയിൽ കബറിടം ഒളിചിഹ്നം അതിനുള്ള നിരോ നാഥന് പുകൾ പാടും. ചെറിയവരും വലിയവരും പ്രിയരെ നിങ്ങൾ കരയരുതഖിലേശൻ പുനരുദ്ധാനം നൽകാൻ വരുമല്ലോ. പരിശുദ്ധാത്മാവിനും സുതയും റോഹാക്കുന്നു. ആദ്യം മുതൽ നയിക്കും ഈശോനാഥ മരണവും ഉയരം നീ കൈകളിലല്ലോ നിന്നെ നമിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. സത്യവിശ്വാസത്തോടെ ഈ ലോകം വിട്ടു പോയിരിക്കുന്ന നമ്മുടെ സഹോദരിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതകാലത്ത് സത്കൃത്യങ്ങളാൽ ദൈവത്തെ പ്രസാദിപ്പിച്ച ഇയാളെ ദൈവം നീതിമാന്മാരുടെ സമൂഹത്തിലേക്ക് പ്രവേശിപ്പിക്കുമാറാകട്ടെ. മനുഷ്യരെ ഉയർപ്പിക്കുകയും നല്ലവർക്ക് സ്വർഗഭാഗ്യം നൽകുകയും ചെയ്യുമ്പോൾ തന്റെ അനുഗ്രഹത്താലും തന്റെ മാതാവായ കണികാമറിയത്തിന്റെ പ്രാർത്ഥനയാലും മിശിഹാവരോടുകൂടെ ഇയാളെ തന്റെ വെളുത്തുഭാഗത്ത് നിർത്തുമാറാകട്ടെ. ജീവന്റെ പുസ്തകത്തിൽ ദൈവം ഇയാളുടെ പേരെഴുതുകയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ ഇയാളെ ചേർക്കുകയും ചെയ്യുമാറാകട്ടെ. കർത്താവേ, വാത്സല്യപൂർവ്വം ഞങ്ങളെ സന്ദർശിക്കുകയും കാരുണ്യപൂർവ്വം ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. പ്രധാന പ്രതീക്ഷിച്ചു കഴിയുന്ന മരിച്ചവരെ ഉയർപ്പിക്കണമേ. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവാകുന്നു, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പരിശുദ്ധാത്മാവായ സർവേശ്വര. കർത്താവേ, നിന്റെ പൈതൃകമായ പരിപാലനയും ഞങ്ങൾ ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളെ മരണവിധേയരാക്കുകയും വീണ്ടും ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഉദ്ധാനത്തിൽ ഞങ്ങളുടെ ശരീരങ്ങളെ നീ മഹത്വമണിയിക്കുന്നു. ജീവന്റെ മരണത്തിനെ നാഥനും പിതാവും അതിന് പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ദൈവത്തിന്റെ ഭവനമേ ഞാൻ നിന്നോട്
നിങ്ങളുടെ യാത്ര പറയുന്നു. മാമോദീസ വഴിയെ വിശദീകരിക്കുകയും പരിശുദ്ധ കുർബാനയാൽ എന്റെ ആത്മാവിനെ പോഷിപ്പിക്കുകയും മറ്റു ഭൂതാശികളാൽ എന്റെ ആത്മാവിൽ കൃപാവരം ചെയ്യുകയും ചെയ്ത പ്രിയപ്പെട്ട ദേവാലയമേ, ഞാൻ നിനക്ക് വന്ദനം പറയുന്നു. എന്റെ പിതാക്കന്മാരും ആത്മീയ ബാലകരുമായ പുരോഹിതരെ, ദൈവജനങ്ങളാൽ എന്റെ ആത്മാവിന് പോഷണം നൽകുകയും നൽകിയ നിങ്ങളോട് ഞാൻ യാത്ര പറയുന്നു. ഞാൻ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നുവെങ്കിലും എന്റെ സ്നേഹമെന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സ്വർഗരാജ്യത്തിൽ നാം ഒരുമിക്കുന്നതുവരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. എന്റെ സഹോദരനെ നമ്മെ സൃഷ്ടിക്കുകയും മരണവിദ്ധരാക്കുകയും മരണശേഷം ഉയർപ്പിച്ച് അക്ഷരാക്കുകയും ചെയ്യുന്ന ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. വായിനെ പുലരും പുൽക്കൊടി പോലെ ജീവിതം അവരുടെ
സന്തോഷത്തിൽ അവനാന്തിക്കും. കർത്താവേനിൻ ശോഡിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാ നിൻ സുരരെ നിത്യവിരുന്നിൽ ചേർക്കണമേ. തെളിവായി എന്നുടെ നാഥാനിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാം എൻ പാപങ്ങൾ നിരയായ എന്റെ വിധിക്കല്ലേ. സർവാധിപനാം കർത്താവേ നിന്റെ വണങ്ങി നമിക്കുന്നു. ഈശോ നഗ ഞങ്ങളിതാ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. നിത്യനമർപ്പ്യൻ പരിശുദ്ധൻ നിൻ കൃപ ഞങ്ങൾ കേകണമേ. പാപിനിക്ക് കുറുതി കൊടുത്ത് അവളെ ശുദ്ധീകരിച്ച കർത്താവേ നിന്റെ അനുഗ്രഹത്താൽ മരിച്ചവരെ ശുദ്ധീകരിക്കണമേ. വല്ലാത്തമാരോടുകൂടെ സ്വർഗത്തിൽ നിന്നെ സ്തുതിക്കുവാൻ അവരെ യോഗ്യരാക്കണമേ. ജീവന്റെ ശുദ്ധിയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധമായ സർവേശ്വരായ മരിച്ചവരെ ഉയർപ്പിക്കുന്നവനും അവർക്ക് നിത്യാശ്വാസം കൊടുക്കുന്നവരുമായ കർത്താവേ നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവിന്റെ പരിശുദ്ധ ആത്മാവുമായ സർവീശ്വരായ വിധിനാളിൽ പാഹള സംഗീതം നിന്റെ വിളിക്കട്ടെ. മദ്ധരമറിയ മണിഞ്ഞൊരുവൻ മഹിമദ്യുതിയോടെ ചരിതകളാം സാറായിശ്വ മർദ്ധയോടും കൂടെ കടശീലുദ്ധാനം നിതരാം കനി വാർന്നരുളട്ടെ കർത്താവഖിലേശൻ. നിങ്ങൾ കഥനം തുടരാതെ രക്ഷാവചനങ്ങൾ കേട്ടു നടന്നിടുവിൻ. പുനരുദ്ധാനം വരുമല്ലോ മരണമുറക്കം താൻ. രാവും പകലും ഞാൻ കണ്ട് തീരു പിടിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിന്റെ ദൈവം ഇവിടെ എന്ന് അവൻ നിത്യവും എന്നെ പരിഹസിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതി. സജീവൻ ജീവിതായുമായ ശബ്ദദാലാ സ്വീകർപ്പിച്ച കർത്താവേ ആ ശബ്ദ മഹനീയമായ നീതിയുടെ വിജയ ദിവസത്തിൽ നിന്റെ ദാസി വിളിക്കുന്ന വർദ്ധപാതൃത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കണ്ണ നിറഞ്ഞവനും നീതിമാരുമായ വിധി കർത്താവേ ജീവന്റെയും മരണത്തിന്റെയും നാഥനും
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വരായ നീക്കും. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ നീതിന്മാന്മാരോടും വിശുദ്ധരോടും കൂടെ ഉത്കൃഷ്ടമായ ഉയർപ്പും മഹനീയമായ നിത്യജീവനം നൽകി സ്വർഗരാജ്യമാകുന്ന ഹോസ്റ്റലിലേക്ക് സഹോദരിയെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ മിശിഹായുടെ മൗതിക ശരീരത്തിലെ അംഗത്തെ അനുഗമിക്കുകയും ഈ മൃത സംസ്കാരത്തിൽ സഹകരിച്ച് ഇയാളെ ബഹുമാനിക്കുകയും ചെയ്ത നിങ്ങളെ എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ കൃപ നിരന്തരം നിങ്ങളിൽ വസിക്കുകയും അവിടുത്തെ കാരുണ്യം നിത്യം നിങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you.
Thank you.